നവംബർ 4-ാം തീയതി ഐക്മ ഓട്ടോഷോയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ബീർ എന്ന് പറഞ്ഞ മോട്ടോർ സൈക്കിളിന്റെ ഇത് ഇന്റർസെപ്റ്ററെ ബേസ് ചെയ്തുള്ള സ്ക്രാംബ്ലർ മോട്ടോർ സൈക്കിൾ ആയിരിക്കും. നവംബർ 4-ാം തീയതി ആയിരിക്കും ഐക്മ ഓട്ടോഷോയിൽ വെച്ച് ലോഞ്ച് ചെയ്യുന്നത്. ഈ സ്ക്രാംബ്ലർ മോട്ടോർ സൈക്കിൾ അടുത്ത വർഷമായിരിക്കും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുക. ഗെറില്ല 450 ഒക്കെ കുറച്ചുകൂടി കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെയാണ്. ആ കളർ കോമ്പിനേഷൻ അല്ല ഗ്രാഫിക്സ് ആയാലും അതിമനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി മീഡിയാസിന് വേണ്ട US നടന്ന ഇവന്റിൽ അവർ അൺവീൽ ചെയ്തു. നവംബർ 5-ാം തീയതിയാണ് വണ്ടിയുടെ ലോഞ്ച് വരുന്നത്. എഞ്ചിൻ ഇന്റർസെപ്റ്ററിൽ വന്ന 647cc ട്വിൻസിന്റെ എഞ്ചിനാണ്. പവർ വരുന്ന 46.8 bhp, 56.6 Nm ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്പോക്ക് വീലായിട്ടുള്ള 19 15 ഇഞ്ച് വീലുകളാണ് നൽകിയിരിക്കുന്നത്. ഈ മോട്ടോർ സൈക്കിളിന് വേണ്ടി ഡിസൈൻ ചെയ്ത MRFന്റെ ബ്ലോക്ക് പാറ്റേൺ ടയറുകളാണ് നൽകിയിരിക്കുന്നത്. ഹിമാലയയിൽ വരുന്ന പോലെ ഷോവയുടെ USD ഫോർക്കാണ് ഇതിലും നൽകിയിരിക്കുന്നത്. 216 കിലോഗ്രാമാണ് ഇതിന്റെ ഭാരം വരുന്നത്. 13.7 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയിരിക്കുന്നത്. 184 mm ഗ്രൗണ്ട് ക്ലിയറൻസും നൽകിയിരിക്കുന്നു. ABS വിത്ത് സ്വിച്ചബിൾ ആണ് നൽകിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു 650cc മോട്ടോർ സൈക്കിൾ ഹിമാലയയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയോടുകൂടി ആ TFT സ്ക്രീൻ 650cc മോട്ടോർ സൈക്കിൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഒരു ക്ലാസിക് സ്റ്റൈലിലുള്ള സ്ക്രാംബ്ലർ ലുക്ക് വരുന്ന ഒരു സ്ക്രാംബ്ലർ മോട്ടോർ സൈക്കിൾ. ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ ഓഫ് റോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് കമ്പനി ഇതിനെ ഒരു സിംഗിൾ സിലിണ്ടർ മോട്ടോർ സൈക്കിൾ ആയിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിൽ ഓടിക്കുന്ന ആൾക്ക് കുറച്ചുകൂടി ഫണ്ണായേനെ. അത് ഓഫ് റോഡിങ്ങിൽ കുറച്ചുകൂടി അത് ഫണ്ണായിരുന്നേനെ. പഴയ ഒരു ഓൾഡ് സ്കൂൾ സ്ക്രാംബ്ലറിന്റെ ഒരു ടച്ച് കമ്പനി എവിടെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്. നമുക്ക് കിട്ടിയത് ചോറാണ്. ചോറ് കൊണ്ട് തൃപ്തിപ്പെടുക, അത്ര തന്നെ.